स्वागत इन नमुक पेज नंबर 48 मत प्रवर्तन चर्चा बिल थॉमस गॉट फॉर पर्चेसर्स इज शोन बिलो थॉमस वांगिया चिल साधन बिल इवे नमुक कड़ी कणन वांगी क्रम दण बोट दीपी कणन साधन वांगी अदमस शुगर मुंबे चिक्पी इतमस आर वांगी कणन वांगी हाउ मच शुड कणन पे कणन एत्र रूप को अब नमुक बिल रामा बिल कल नम्बे चौद्य अब इवे एंस एत्र वांगी बिल बिल थॉमस वांगी 15 किलोग्राम आ 15 किलोग्राम वेल 480 रुपीस अल रामाद शुगर शुगर एत्र वांगी 15 किलोग्राम आ 15 किलोग्रामि शुगर 4 किलोग्राम वांगी आ 4 किलोग्रामि 136 4 किलो पंचसार वे 136 अब 5 किलोग्राम वांगी अट 360 रुपीस चिक्पी कड़ला 6 किलोग्राम वांगी अट 276 इदे कड़ी आर वांगी कणन आइटम्स वांगी पक्षे एमाउंट अदायद वेट व्यत्यास कणन वांगी किलोग्राम निंगड़े बुकिल 12 किलोग्राम कणन वांगी इवे 15 आ व्यत्यासम वरुले रेटिन व्यत्यासम वरुम अदुपोले शुगर 3 किलोग्राम वांगी इवे 4 किलोग्राम मुंबी 2 किलोग्राम इवे 5 चिक्पी 5 किलोग्राम कणन वांगी इवे 6 अब नमुक नमुक काणाम इदे रेट अब इतना वेट नमेंदोच नोकू इवे 15 किलोग्रामि रेट तुम अंपाल कणन रेट का 1 किलोग्रामि रेट नमुक कम अब निब ई टेबि वरको इतने अंजुणा अब नमुक साधिक ईटम वेट प्राइस अपरतमीट प्राइस ऑफ 1 किलोग्राम नमक अवड़ेपा साधिक प्राइस ऑफ 1 किलोग्राम नमक 480 डिवाइडेड बाय 15 अल 480 डिवाइडेड बाय 15 चो और किलोग्राम प्राइस कम अदे 480 divided by 15 എങ്ങനെ ചെയ്യാം ഇവിടെ 15 ന്റെ ടേബിൾ ആണ് നോക്കേണ്ടത് ല്ലേ അപ്പോൾ ഏകദേശം നമ്മൾ ചെയ്തു നോക്കുമ്പോൾ 3 ടൈംസ് വരും 3 into 15 45 വീണ്ടും മൈനസ് ചെയ്യുമ്പോൾ 3 വരും 0 ഇറക്കിയേടി അപ്പോൾ 30 ലെ 15 എത്ര ടൈംസ് പോകും 2 ടൈംസ് 2 into 15 30 വന്നു അപ്പോൾ 1 കിലോഗ്രാം डिवाइडेड बाय 4 इतने डिवाइड 136 डिवाइडेड बाय 4 एत्र टाइम्स बूम 13 ले 3 टाइम्स 3 इंटू 4 12 माइनस 1 6 16 बाय 4 4 4 इंटू 4
16. 34 rupees ആണ് 1 kilogram sugar ന്റെ rate. 34 rupees. ഇതേപോലെ തന്നെ മുൻപേ 5 kilogram ന്റെ ആണ് നമുക്ക് 360 വന്നിരിക്കുന്നത്. 1 kilogram ന്റെ കാണാനായിട്ട് 360 divided by 5 ചെയ്യണം. ഡിവൈഡ് ചെയ്യുമ്പോൾ 7 times പോകും. 7 into 5 35. Minus 1, 0 KD. 10 is 5, 2 times. 2 into 5, 10. How much is 72 rupees. 360 divided by 5 is 72 rupees. What is this? This is chickpea, kadala. Kadala is the rate of kadala. 6 kilograms in 276. Padil in the 1 kilogram kanamo 276 divided by 6. Hale, upper 4 times boom. 4 into 6, 24. Minus 3, 6 are kedi. 6, 36 le 6 times. 36 ono. Apetra, right on 276 divided by 6 in the variable, 46 rupees. 46 rupees on 1 kilogram kadalede rate. Now, we have all items 1 kilogram in the rate. Kitty. Now, we have to do the bill. Now, we have to do the bill. Now, we have to do the items. Vani the same items and yana, which is kilogram atramithyasander. Kandan vani kinanam kunokam, rice 12 kilogram on. Ale, upper condender rating in a kanam, 1 kilogram rice in 32 rupees on. Upper 32 into 12 jiyam, 32 into 12. Al jimbo, in the term 12 kilogram rice in day. Sugar 3 kilogram on a 1 kilogram in the rate 34 on a. I'm going to add 3 kilogram 34 into 3. 34 into 3 on a. 4 into 3, 12. Back 1. 3 into 3, 9. 9 plus 1, 10. Lay. Upper 132 into 34 into 3 chamber namukku kittiyathu 102 rupees. Kannale 102 rupees aanu sugar il vannathu. Adutha item moonbeam cherupayar. Cherupayar 1 kilogram ne 72 rupees aanu. Ethrayanu vaangiyathu kannan 2 kilogram aanu vaangiyirikkunnathu. 72 into 2 cheythal mathi. 4, 7 into 2, 14. 72 into 2 chamber, 144. 4th item, kadala, chickpea. Chickpea 1 kilogram in 46 rupees. Ethra kilogram on a kandan wangi 5 kilogram wangi tunda. Penganachi 46 into 5. Alle, 5 into 6, 30. Baki 3 varno. 5 into 4, 20. 20 plus 3, 23. Apo, 46 into 5 in the parayinada, 230 rupees. Itre aana, namukku kannane kodukkanda rate vannathu. Ini endana oru chodyam undu. How much should kannan pay? Idu ore itathinte velayana namukku kittiyathu. Apo kannan aage
എത്ര രൂപ കൊടുക്കേണ്ടി വരുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം നമുക്ക് ഈ റേറ്റുകളെല്ലാം ഈ നാല് ഐറ്റത്തിന്റെ റേറ്റുകളെല്ലാം കൂട്ടിയാൽ എന്ത് കിട്ടും ആകെ എത്ര രൂപ കൊടുക്കണമെന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ടോട്ടൽ ടോട്ടൽ കണ്ടുപിടിക്കാം. ടോട്ടൽ ടോട്ടൽ കാണാനായിട്ട് 384 പ്ലസ് 102 പ്ലസ് 144 പ്ലസ് 230 ഇതെല്ലാം കൂടി പ്ലസ് ചെയ്യുന്നു. എത്ര വരിക? 6 പ്ലസ് 4 10 0 എഴുതി ബാക്കി 1 8 പ്ലസ് 1 9 9 പ്ലസ് 4 13 13 പ്ലസ് 3 6 3 വരുമ്പോൾ 16 ബാക്കി 1 4 5 6 8 അല്ലേ. അപ്പൊ എത്രയാണ് കിട്ടിയത്? എല്ലാം കൂടി 860 റുപ്പീസ് ആണ് ആർക്ക് കൊടുക്കേണ്ടത്? കണ്ണന് ആകെ കൊടുക്കേണ്ട റേറ്റ് ടോട്ടല് 860 റുപ്പീസ്. 860 രൂപയാണ് കണ്ണൻ കൊടുക്കേണ്ട റേറ്റ്. അപ്പൊ നമ്മൾ കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ആകെ വില തന്നിട്ടുണ്ടെങ്കിൽ 1 കിലോഗ്രാമിന്റെ റേറ്റ് കണ്ടുപിടിച്ചിട്ട് വേണം ബാക്കി എത്രയാണ് തന്നിരിക്കുന്നത് അതിന്റെ കണ്ടെത്താനായിട്ട്. അപ്പൊ അതൊരു നല്ല ക്വസ്റ്റ്യൻ ആണ്, എല്ലാവരും മനസ്സിലാക്കി എഴുതിയെടുത്ത് ചെയ്തു പഠിക്കണം കേട്ടോ. ഇനി നമുക്ക് പേജ് നമ്പർ 49 ഒരു ക്വസ്റ്റ്യൻ നോക്കാം. നോക്കിക്കോളൂ. പേജ് നമ്പർ 49. 216 ചിൽഡ്രൻ ആർ അറേഞ്ച്ഡ് ഇൻ ലൈൻസ്, 12 ഇൻ ഈച്ച് ലൈൻ. ഹൗ മെനി ലൈൻസ് ആർ ദർ? സം ഓഫ് ചിൽഡ്രൻ ജോയിൻ each line now has 25 children and the number of lines is the same. How many came in later? അതായത് 216 കുട്ടികളെ വരി വരിയായി നിർത്തിയിരിക്കുന്നു. ഓരോ വരിയിലും 12 കുട്ടികൾ, എത്ര വരിയുണ്ട്? അതാണ് ഫസ്റ്റ് പാർട്ട്. അപ്പോൾ ഓരോ വരിയിലും 12 കുട്ടികളുണ്ട്. അതുപോലെ തന്നെ 216 കുട്ടികൾ ആകെയുണ്ട്. അങ്ങനെയാണെങ്കിൽ വരികളുടെ എണ്ണം നമുക്ക് എങ്ങനെ കണ്ടെത്താൻ പറ്റും? വരികളുടെ എണ്ണം കാണാൻ ടോട്ടൽ നമ്പർ ഓഫ് ചിൽഡ്രൻ ഡിവൈഡഡ് ബൈ നമ്പർ ഓഫ് ചിൽഡ്രൻ ഇൻ ഈച്ച് ലൈൻ അല്ലേ. ആകെ കുട്ടികളുടെ എണ്ണത്തെ ഓരോ വരിയിലുള്ള കുട്ടികളുടെ എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് വരികളുടെ എണ്ണം കിട്ടും. അതിനുശേഷം നമുക്ക് എന്ത് നോക്കാം? സെക്കൻഡ് പാർട്ട് നോക്കാം. എന്താണ് അടുത്ത പാർട്ട് പറയുന്നത്? കുറച്ച് കുട്ടികൾ പുതുതായിട്ട് ചേർന്നു. അപ്പോൾ ചേരുമ്പോൾ വരികളുടെ എണ്ണത്തിന് മാറ്റം വരുന്നില്ല. പകരം എന്താണ് ചെയ്യുന്നത്? ഉള്ള വരിയിൽ കുട്ടികളെ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ ഒരു വരിയിൽ 12 കുട്ടികളാണ് ഉണ്ടായിരുന്നത്, അത് ഇപ്പൊ എത്രയായിട്ട് മാറി? 25 ആയി, 25 മാറി. 12 കുട്ടികൾ ഉണ്ടായിരുന്ന വരിയിൽ ഇപ്പോ 25 കുട്ടികൾ നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പുതുതായി എത്ര പേരാണ് ജോയിൻ ചെയ്തത്? ഹൗ മെനി കെയിം ഇൻ ലേറ്റർ? എത്ര പേരാണ് പുതിയത് വന്നത് എന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് ചെയ്യാം. തന്നിരിക്കുന്നത് ടോട്ടൽ നമ്പർ ഓഫ് ചിൽഡ്രൻ തന്നിട്ടുണ്ട്, ആകെ കുട്ടികളുടെ എണ്ണം 260. അതുപോലെ നമ്പർ ഓഫ് ചിൽഡ്രൻ ഇൻ ഈച്ച് ലൈൻ, ഓരോ വരിയിലെ കുട്ടികളുടെ എണ്ണം 12. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്പർ ഓഫ് ലൈൻസ് കാണാം, വരികളുടെ എണ്ണം കാണാം. 216 ഡിവൈഡഡ് ബൈ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. 1 ടൈം ആണ് പോകുന്നത്, 1 എഴുതി. 1 × 12 ഇവിടെ എത്ര വരും? 1 എന്ന് 2 എടുക്കാൻ പറ്റില്ല, അപ്പൊ 1 വാങ്ങിയപ്പോ 9 വരും അല്ലേ. 2 11 ആവാൻ 9 വരും. ഇനി ഇവിടെ 0 ആയി, 6 ഇറക്കേണ്ടി, 96 ആയി. 12 ടേബിൾ 96, 8 ടൈംസ് ആണ് വരുന്നത്, 8 × 12 ആണ് 96 വരുന്നത്. അപ്പോ അങ്ങനെയാണെങ്കിൽ വരികളുടെ എണ്ണം നമുക്ക് എത്രയാണ് കിട്ടിയത്? 18 അല്ലേ. വരികളുടെ എണ്ണം കിട്ടിയത് 18 ആണ്. 18 വരികൾ നമുക്ക് അവിടെ വന്നിട്ടുണ്ട്.
ഇനി ഈ 18 വരികളിലേക്ക് കുറച്ച് പുതിയ കുട്ടികൾ ജോയിൻ ചെയ്തു നമ്പർ ഓഫ് ചിൽഡ്രൻ ജോയിൻ ഇൻ ഈച്ച് ലൈൻ ഓരോ വരിയിലും വന്ന കുട്ടികളുടെ എണ്ണം എത്രയാണ് നമുക്ക് അറിയില്ല ആദ്യം 12 ആണ് ഉണ്ടായിരുന്നത് ഒരു വരിയിൽ അല്ലേ അപ്പോൾ അതിപ്പോൾ എത്രയായി മാറി 25 ആയിട്ട് മാറും അപ്പോൾ പുതുതായി വന്ന കുട്ടികളെ കാണാൻ എന്ത് ചെയ്താൽ മതി 25 ൽ നിന്ന് 12 മൈനസ് ചെയ്താൽ പോലെ മൈനസ് ചെയ്യുമ്പോൾ എത്ര വരും 25 മൈനസ് 12 അല്ലേ 5 മൈനസ് 2 3 1 2 1 1 അപ്പോൾ 13 പേരാണ് ഓരോ വരിയിലും ജോയിൻ ചെയ്തിരിക്കുന്നത് ഓരോ വരിയിലും ചേർന്ന കുട്ടികളുടെ എണ്ണം 13 കിട്ടി അങ്ങനെയാണെങ്കിൽ എല്ലാ വരിയിലും ജോയിൻ ചെയ്തിട്ടുണ്ട് അല്ലേ എത്ര വരികൾ ഉണ്ടായിരുന്നു 12 വരികൾ ഉണ്ടായിരുന്നു 12 വരിയിലും നമുക്ക് കുട്ടികളുടെ എണ്ണം 13 13 വെച്ച് കൂട്ടി കൂട്ടി വന്നിട്ടുണ്ട് അപ്പോൾ എന്താണ് നമ്പർ ഓഫ് ചിൽഡ്രൻ കെയിം ഇൻ ലേറ്റർ പുതുതായി വന്ന കുട്ടികളുടെ എണ്ണം കാണാനായിട്ട് എന്ത് ചെയ്യണം 13 കുട്ടികൾ വെച്ച് 18 വരികളുണ്ട് അല്ലേ 18 വരിയിലും 13 വെച്ചിട്ട് കൂടി കൂടി വരുന്നുണ്ട് അപ്പോൾ എന്ത് ചെയ്താൽ മതി 13 × 18 ചെയ്യണം അല്ലെങ്കിൽ 18 × 13 എങ്ങനെയായാലും കുഴപ്പമില്ല അപ്പോൾ 18 × 13 അപ്പോൾ എത്രയാണ് കിട്ടുക 18 × 3 = 24 ബാക്കി 2 1 × 3 = 3 3 + 2 = 5 1 × 8 = 8 1 × 1 = 1 4 13 ബാക്കി 1 1 + 1 = 2 അല്ലേ 234 കുട്ടികളാണ് പുതുതായി ചേർന്നത് അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് എഴുതിയെടുക്കുക ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം ലുക്ക് അറ്റ് ദ വേ നമ്പേഴ്സ് ആർ റിട്ടൺ ബിലോ ചുവടെ സംഖ്യകൾ എഴുതിയിരിക്കുന്ന രീതി നോക്കുക അതായത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 49 സീറോ മുതലുള്ള നമ്പർ ഇവിടെ എഴുതിയിരിക്കുകയാണ് അതായത് ഒരു പാറ്റേണിൽ 0 1 2 3 4 5 വരെ ഒരു നിരയിൽ എഴുതിയിരിക്കുന്നു ഇതിനെയാണ് റോ എന്ന് പറയാം 0 2 0 1 2 3 4 5 എന്ന് എഴുതിയിട്ടില്ലേ ഇതിനെയാണ് ഒരു റോ എന്ന് പറയാം അപ്പൊ ഫസ്റ്റ് റോയില് 6 നമ്പേഴ്സ് ഉണ്ട് 0 മുതൽ 5 വരെയാണ് ഫസ്റ്റ് റോയില് കൊടുത്തിരിക്കുന്നത് സെക്കൻഡ് റോയില് 6 മുതൽ 11 വരെ കൊടുത്തിട്ടുണ്ട് തേർഡ് റോയില് 12 മുതൽ 17 വരെ കൊടുത്തിട്ടുണ്ട് ഇതിനെയാണ് റോ റോ എന്ന് പറയുന്നത് ഇനി കോളം എന്ന് പറഞ്ഞാല് 0 6 2 വരി വരി എന്നാണ് പറയാ അത് 0 6 2 ഒന്നാമത്തെ വരി 1 7 13 രണ്ടാമത്തെ വരി 2 8 14 മൂന്നാമത്തെ വരി അപ്പൊ താഴേക്ക് എഴുതിയിരിക്കുന്നതാണ് എന്ത് വരി നേരെ എഴുതിയിരിക്കുന്നതാണ് നിര അല്ലെങ്കിൽ റോ എന്ന് പറയുന്നത് ഇങ്ങനെ നമ്പേഴ്സ് കൊടുത്തിരിക്കുന്നു മൂന്ന് റോസ് കൊടുത്തിട്ടുണ്ട് അതുപോലെ 6 കോളംസ് കൊടുത്തിട്ടുണ്ട് അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ 0 മുതൽ 17 വരെയുള്ള നമ്പേഴ്സ് ആണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത് നിങ്ങളോട് ബാക്കി രണ്ട് വരി നിങ്ങളോട് ബാക്കി രണ്ട് റോ നിങ്ങളോട് ഫിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെയാണ് 17 വരെ ഉണ്ട് 18 19 20 21 22 23 അല്ലേ പിന്നെ 24 25 26 27 28 29 വരെ നമുക്ക് വരും എന്നിട്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത് ഓരോ കോളത്തിനെയും by dividing each column by 6 ഓരോ കോളത്തിലെ നമ്പറിനെ നമ്മളോട് 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് 6 കൊണ്ട് ഹരിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ അപ്പോൾ ഒന്നാമത്തെ കോളം നമുക്ക് നോക്കാം 0 6 12 ആണ് ഒന്നാമത്തെ കോളം അല്ലേ ഒന്നാമത്തെ വരി അതിനെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ 0നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 0 തന്നെ വന്നു 6നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര വന്നു 1 വന്നു 12നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 2 വന്നു അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന കോഷ്യന്റുകൾ 0 1 2 എന്നാണ് അതുപോലെ രണ്ടാമത്തെ കോളത്തിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ 1നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 1നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റി അപ്പോൾ 0 7നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 1 13നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 2 വന്നു ഇനി തേർഡ് കോളം ഇതാണ് തേർഡ് കോളം 2 8 14 ആണ് അപ്പൊ 2നെ
6 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല 8 നെ 6 ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 1 വന്നു 14 നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 2 വന്നു ഇനി 4th കോളം ഏതാണ് 0 ഇവിടെ 9 നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാ 1 ടൈം തന്നെ 15 നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 2 ടൈംസ് ഇനി അടുത്ത കോളം ഇതേപോലെ തന്നെയാണ് വരുന്നത് 0 1 2 ഇവിടെ അത് 0 1 2 നിങ്ങൾക്ക് നോക്കിയാൽ ചെയ്യാൻ സാധിക്കും അപ്പോൾ ഇതാണ് എല്ലാം ക്വോഷ്യൻസ് വരുന്നത് ഇനി ഇതിനെ തന്നെ നമുക്ക് ഈ കോളത്തിനെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിമൈൻഡർ ശിഷ്ടം ഏതൊക്കെയാണ് നോക്കാം 0 ഡിവൈഡഡ് ബൈ 6 ചെയ്യുമ്പോൾ അവിടെ 0 തന്നെ വരുന്നത് 6 ഡിവൈഡഡ് ബൈ 6 ചെയ്യുമ്പോൾ റിമൈൻഡർ എത്രയാണ് വരുന്നത് റിമൈൻഡർ ഇല്ല അല്ലേ 0 തന്നെ 12 ഡിവൈഡഡ് ബൈ 6 ചെയ്യുമ്പോൾ റിമൈൻഡർ 0 തന്നെ റിമൈൻഡർ ഇല്ല അതേപോലെ അടുത്ത കോളത്തിനെ 1 ബൈ 6 ചെയ്യുമ്പോൾ റിമൈൻഡർ 1 നെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല 6 കൊണ്ട് അപ്പോൾ 1 തന്നെ 7 ബൈ 6 ചെയ്യുമ്പോൾ റിമൈൻഡർ 1 തന്നെ 13 ബൈ 6 ചെയ്യുമ്പോൾ റിമൈൻഡർ എത്രയാണ് വരുന്നത് 1 തന്നെ 2 ഇൻറ്റു 6 12 വന്നു ബാക്കി 1 വരുന്നുണ്ട് ഇനി തേർഡ് കോളം നോക്കുമ്പോഴോ ഇവിടെ റിമൈൻഡർ 2 ബൈ 6 ചെയ്യുമ്പോൾ റിമൈൻഡർ 2 തന്നെയാണ് വരുന്നത് 8 ബൈ 6 ചെയ്യുമ്പോൾ റിമൈൻഡർ 2 തന്നെയാണ് 14 ബൈ 6 ചെയ്യുമ്പോൾ റിമൈൻഡർ 2 തന്നെ 12 കഴിഞ്ഞ ബാക്കി 2 ഇല്ലേ അതേപോലെ ഇതെല്ലാം ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് വരുന്നത് റിമൈൻഡർ എല്ലാം ഈക്വൽ ആയിട്ടാണ് വരുന്നത് എല്ലാ കോളത്തിനും ഈക്വൽ ആയിട്ടാണ് വരുന്നത് അപ്പൊ നമ്മൾ ഫസ്റ്റ് കോളത്തിനെ എല്ലാ കോളങ്ങളെയും 6 കൊണ്ട് ഡിവൈഡ് ചെയ്തു അപ്പൊ കിട്ടുന്ന ക്വോഷ്യൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് റിമൈൻഡേഴ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ് ക്വോഷ്യൻസ് എല്ലാം ഈക്വൽ ആണ് അല്ലേ ഇവിടെ എല്ലാറ്റിലും എല്ലാ റോയിലും ഫസ്റ്റ് റോയിൽ 0 ആണ് ക്വോഷ്യൻസ് സെക്കൻഡ് റോയിലൊക്കെ 1 ആണ് തേർഡ് റോയിലൊക്കെ 2 ആണ് റിമൈൻഡർ നോക്കുകയാണെങ്കിൽ 0 അല്ലേ 0 1 2 3 4 5 അല്ലേ ഫസ്റ്റ് കോളത്തിൽ മുഴുവൻ 0 സെക്കൻഡ് കോളത്തിൽ 1 തേർഡ് കോളത്തിൽ 2 അങ്ങനെ റോ നോക്കുകയാണെങ്കിൽ 0 1 2 3 4 5 എന്നുള്ള വരയ്ക്കാണ് നമുക്ക് വന്നിരിക്കുന്നത് ഇതിപ്പോ നമ്മൾ എന്താ ചെയ്തത് കോളത്തിനെയാണ് 6 കൊണ്ട് ഡിവൈഡ് ചെയ്തത് ഇനി ബി ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ ബൈ ഡിവൈഡിങ് ഈച്ച് റോ ബൈ 6 ഓരോ റോയിനെയും ഓരോ നിരയെയും 6 കൊണ്ട് ഹരിച്ചാൽ അപ്പൊ കിട്ടുന്ന കോഷ്യന്റും അപ്പൊ കിട്ടുന്ന റിമൈൻഡറും എഴുതണം അപ്പൊ നമ്മൾ ഓരോ നിര എടുക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഈ നേരെയാണ് എടുക്കേണ്ടത് നേരെ എന്നുള്ള നമ്പർ 0 1 2 3 4 5 ആണ് അതിനെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ എല്ലാം 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റാത്ത നമ്പറാണ് അല്ലേ അപ്പൊ എല്ലാം 0 എഴുതി ഇനി രണ്ടാമത്തെ റോ രണ്ടാമത്തെ വരി രണ്ടാമത്തെ നിര നോക്കുമ്പോൾ 6 7 8 9 10 11 ആണ് അല്ലേ അതിനൊക്കെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒക്കെ കോഷ്യന്റ് 1 ആണ് വരുന്നത് മൂന്നാമത്തെ റോ മൂന്നാമത്തെ നിരയെ ഡിവൈഡ് ചെയ്യുമ്പോൾ കോഷ്യന്റ് ഒക്കെ 2 ആണ് വരുന്നത് അല്ലേ അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ കിട്ടിയത് ഇനി ഇതിന്റെ റിമൈൻഡർ നോക്കുകയാണെങ്കിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടെ ഒന്നാമത്തെ നിര നോക്കുമ്പോൾ 0 1 2 3 4 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റാത്ത നമ്പറാണ് അപ്പോൾ അതേ റിമൈൻഡർ തന്നെ എഴുതി ഇവിടെ നോക്കുമ്പോൾ ഇവിടെ 1 വന്നു ഇവിടെ 6 നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 0 7 നെ ചെയ്യുമ്പോൾ റിമൈൻഡർ 1 8 നെ ചെയ്യുമ്പോൾ 2 9 നെ ചെയ്യുമ്പോൾ 3 ടെന്നിനെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 4 ഇലവനെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 5 അതേപോലെ അടുത്ത റോ 12നെ 6 ഡിവൈഡ് ചെയ്യുമ്പോൾ 0 13നെ ഡിവൈഡ് ചെയ്യുമ്പോൾ 1 14നെ ഡിവൈഡ് ചെയ്യുമ്പോൾ 2 15നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 3 16നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 4 17നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 5 അല്ലേ 17ലെ എത്ര പ്രാവശ്യം പോവാ 2 ഇൻറ്റു 6 12 ബാക്കി റിമൈൻഡർ 5 വന്നില്ലേ ശരിയല്ലേ അപ്പോൾ ഇതാണ് റോനെയും കോളത്തിനെയും ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഇത് ക്വോഷ്യൻസുകളും റിമൈൻഡറുകളും അപ്പൊ ഇതാണ് എ ക്വസ്റ്റ്യനും ബി ക്വസ്റ്റ്യനുമായിട്ട് നമ്മളോട് അതിൽ ചോദിച്ചിരിക്കുന്നത് ഓരോ നിരയിലെ സംഖ്യകളെയും
ആറുകൊണ്ട് ഹരിക്കണം. അതേപോലെ ഓരോ വരിയിലെ സംഖ്യകളെയും ആറുകൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന കോഷ്യന്റും റിമൈൻഡറുകളും നമ്മൾ കണ്ടെത്തി. ഇനി മറ്റൊരു ക്വസ്റ്റ്യനുകളും നമുക്ക് ഇതിൽ ചോദിച്ചിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ താങ്ക്.